കുട്ടി കൃഷ്ണമാമയുടെ പിറന്നാളാണ് കേട്ടോ. അപ്പോൾ വല്യമ്മ എന്നെ അങ്ങോട്ട് ഊണ് കഴിക്കാൻ വിളിച്ചിരുന്നു. വല്യമ്മ എന്ന് പറയുമ്പോൾ എൻ്റെ അച്ഛൻ്റെ മൂത്ത സഹോദരിയാണ്. അപ്പോൾ ഞങ്ങളൊക്കെ ഒരു കോമ്പൗണ്ടിൽ തന്നെയാണ് താമസിക്കുന്നത്, വല്യമ്മയും മേമയും ഞങ്ങളും ഒക്കെ. അപ്പോൾ ഇന്ന് കുട്ടി കൃഷ്ണമാമയുടെ പിറന്നാളായതുകൊണ്ട് അപ്പോൾ വല്യമ്മ എന്നെ ഊണ് കഴിക്കാൻ വിളിച്ചിരുന്നു. അപ്പോൾ ഞാൻ അങ്ങോട്ട് പോയി. അവിടെയാണ് അപ്പോൾ വല്യമ്മ ഇലയൊക്കെ മുറിച്ചു കൊണ്ടുവന്നു. എന്നിട്ട് ഞാനത് കഴുകി ഇവിടെ വെച്ചു. പിന്നെ നമ്മൾ ഊണ് വിളമ്പാണ്. അപ്പോൾ വല്യമ്മ സാമ്പാറും ഒഴിച്ചു കൂട്ടാനും കോഴിക്കുപ്പേരിയും അതുപോലെ വടുകപ്പുളി അച്ചാറുണ്ടായിരുന്നു. പിന്നെ സേമിയ പായസവും പിന്നെ അമ്പലത്തിലെ അയ്യപ്പൻ കാവിലെ ശർക്കര പായസം ഉണ്ടായിരുന്നു, നാളികേരമൊക്കെ ഇട്ട് വെച്ചത്. അപ്പോൾ അതെല്ലാം നമ്മൾ വിളമ്പാണ് കേട്ടോ. അപ്പോൾ കുട്ടി കൃഷ്ണമാമ ഇതാ വരുന്നു, നമ്മുടെ പിറന്നാൾ കുട്ടി. അപ്പോൾ എല്ലാവരും കുട്ടി കൃഷ്ണമാമിക്ക് ഒരു പിറന്നാൾ ആശംസകൾ പറയണേ. മാമ എനിക്ക് അത്യാവശ്യം നടക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്, അപ്പോൾ വാക്കറൊക്കെ വെച്ചിട്ടാണ് നടക്കുന്നത്. അപ്പോൾ മാമ ഇരുന്ന് ഊണ് കഴിക്കാൻ. അപ്പോൾ ഞാൻ പതുക്കെ പിടിക്കണോ ചോദിക്കുമ്പോൾ വേണ്ട ഞാൻ ഇരുന്നോളാം എന്ന് പറയുന്നുണ്ട് അമ്മാമ. അമ്മാമയ്ക്ക് ആരും അങ്ങനെ ബുദ്ധിമുട്ടിക്കുന്ന ഇഷ്ടമല്ല. അപ്പോൾ എല്ലാം സ്വയം അങ്ങനെ ചെയ്യണം എന്നൊരാഗ്രഹമുള്ള ആളാണ്. അപ്പോൾ അമ്മാമ അവിടെ ഇരുന്നു. അതുകൊണ്ട് വല്യമ്മയും വലത്തോടത്ത് ഉണ്ണിയായിട്ട് വല്യമ്മ കൂടി ഇരിക്കാൻ പറഞ്ഞു. അപ്പോൾ വല്യമ്മ ചോറ് വിളമ്പിയിട്ട് ഇരിക്കാമെന്ന് പറഞ്ഞിട്ട് ചോറൊക്കെ വിളമ്പി ഇരിക്കുകയാണ്. അപ്പോൾ ആ ഇല എനിക്കുള്ള ഇലയാണ് കേട്ടോ. അതിൽ വല്യമ്മ ചോറ് വിളമ്പാണ്. വിളമ്പട്ടെ? അങ്ങനെ ഞങ്ങൾ 3 പേരും ഊണ് കഴിക്കാനിരുന്നു. കുട്ടി കൃഷ്ണമാമ അവിടെ പിറന്നാൾ സദ്യ. വല്യമ്മ നന്നായിട്ട് കുക്ക് ചെയ്യും കേട്ടോ. വല്യമ്മയുടെ ആ കുക്കിംഗ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എന്തുണ്ടാക്കിയാലും സ്വാദാണ്. വല്യമ്മയാണ് എനിക്ക് പുലാവൊക്കെ ഉണ്ടാക്കി കൊണ്ടുവന്ന് തരാറ്. നല്ല മഴ പെയ്യുന്നുണ്ട് പുറത്ത്. ഇത് വല്യമ്മയ്ക്ക് സഹായത്തിന് വരുന്ന ഒരു ചേച്ചിയാണ്, സുധ ചേച്ചി. പിന്നെ ഈ വണ്ടി ഉണ്ടല്ലോ, ഇത് സൺഡേ വാൻ എന്നാണ് ഞാൻ വിളിക്കുക കേട്ടോ. സൺഡേസിൽ കുറേ സാധനങ്ങളൊക്കെ ആയിട്ട് വരും. മഴ പാഞ്ഞു വരുന്നുണ്ട് കേട്ടോ. പെയ്തു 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 പെയ്തു.